ഫ്രണ്ട്സ്, LSS എക്സാം എഴുതാനൊരുങ്ങുന്ന 4ാം ക്ലാസ്സിലെ കൂട്ടുകാർക്ക് ഇംഗ്ലീഷിലെ പേപ്പർ ബോർഡ് എന്ന പാഠഭാഗത്തിലെ ചില പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സ് ആണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഫിൽ ഇൻ ദ ബ്ലാങ്ക്സ് വിത്ത് കറക്റ്റ് വേർഡ്സ്. ശരിയായ വാക്കുകൾ ഉപയോഗിച്ച് താഴെ നൽകിയിരിക്കുന്ന സെന്റൻസുകൾ കൂട്ടുകാരോട് പൂരിപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഫസ്റ്റ് വൺ, ഐ ഡാഷ് മൈ പേപ്പർ ബോർഡ്. നൽകിയിരിക്കുന്ന ഓപ്ഷനിൽ ശരിയായ ഉത്തരം ഏതാണ്? രണ്ടാമത്തേതാണ് അല്ലേ, ഫ്ലോട്ട്. സെക്കൻഡ് വൺ, ഐ ആം റൈറ്റിംഗ് മൈ ഡാഷ്. നൽകിയിരിക്കുന്നവയിൽ ശരിയായ ഉത്തരം ഏതാണ്? രണ്ടാമത്തേതാണ്, ഡയറി. തേർഡ് വൺ, ദ പോയം പേപ്പർ ബോർഡ് ഈസ് റിട്ടൺ ബൈ ഡാഷ്. ഏതാണ് ശരിയായ ഉത്തരം? ഫസ്റ്റ് വൺ ആണ്, രവീന്ദ്രനാഥ് ടാഗോർ. ഫോർത്ത് വൺ, ദീസ് ആർ ഡാഷ്. എങ്ങനെയാണ് ആൻസർ വരേണ്ടത്? ചെറീസ്. ഫിഫ്ത് വൺ, യമുന ഈസ് സ്റ്റഡിങ് ഇൻ 4th സ്റ്റാൻഡേർഡ്. ഡാഷ് ബ്രദർ ഈസ് ഇൻ 2nd സ്റ്റാൻഡേർഡ്. ഏതാണ് ശരിയായ ഉത്തരം? ഹർ ബ്രദർ ഈസ് ഇൻ 2nd സ്റ്റാൻഡേർഡ്. സിക്സ്ത് വൺ, ഓൾ ചിൽഡ്രൻ ആർ ഡാഷ് അറ്റ് ദ ടീച്ചർ. ഏതാണ് ശരിയായ ഉത്തരം? ലുക്കിംഗ് അല്ലേ. സെവൻത് വൺ, എ ഗേൾ ഈസ് ഡാഷ് അറ്റ് ദ ബോയ്. ഏതാണ് ശരിയായ ഉത്തരം? സ്റ്റാറിംഗ് അറ്റ് ദ ബോയ്. എയ്ത്ത് വൺ, ദ ഡാഷ് ആർ പ്ലേയിങ് ഇൻ പാർക്ക്. ഏതാണ് ശരിയായ ഉത്തരം? ദ ചിൽഡ്രൻ ആർ പ്ലേയിങ് ഇൻ പാർക്ക്. നയൻത് വൺ, ഡാഷ് ഗ്രാബ് ദ ബോട്ട്. ഏതാണ് ശരിയായ ഉത്തരം? വൈ ഷുഡ് യു ഗ്രാബ് ദ ബോട്ട്. ടെൻത്ത് വൺ, അന്ന ഗോയിങ് ടു സ്കൂൾ അറ്റ് ഡോൺ ആൻഡ് റീച്ചസ് ഹോം അറ്റ് ഡാഷ്. ഏതാണ് ശരിയായ ഉത്തരം? രണ്ടാമത്തേതാണ് അല്ലേ, ഡസ്ക്. സെക്കൻഡ് ക്വസ്റ്റ്യൻ, റീഡ് ദ റിഡിൽ ആൻഡ് ആൻസർ ഇറ്റ്. താഴെ നൽകിയിരിക്കുന്ന കടങ്കഥകൾ വായിച്ച് അതിന് ഉത്തരം കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഫസ്റ്റ് വൺ, ഐ ആം എ ബേർഡ് വിത്ത് ഓയിലി ഫെദർ. ഐ ഹാവ് വെബ്ഡ് ഫീറ്റ്. ഐ ക്യാൻ സ്വിം ആൻഡ് ഐ ക്യാൻ വാക്ക്. ഐ ക്യാൻ മേക്ക് സൗണ്ട് ക്വാക്ക്. ഹു ആം ഐ? ഏതാണ് ഉത്തരം? ഡക്ക്, താറാവാണ് അല്ലേ. സെക്കൻഡ് വൺ, ഐ ആം ആൻ ആനിമൽ വിത്ത് ലോങ് സ്റ്റിക്കി ടങ്. I can walk and I can hope. I am an animal with webbed feet. I can live on land and in water. Who am I? ഏതാണ്? ഫ്രോഗ് ആണ് അല്ലേ. തേർഡ് വൺ, I am an animal with strong back shell. I can swim and I can walk. I am an animal with webbed feet. I can move on land and in water. Who am I? ഏതാണത്? ടോർട്ടോയിസ്, ആമയാണ് അല്ലേ. ഫോർത്ത് വൺ, I am an animal with clawed webbed toes. I can live on land and in water. I like to eat fleshy things. People are afraid of me and they scream. Who am I? ഏതാണത്? ക്രോക്കഡൈൽ, മുതലയാണ് അല്ലേ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, റൈറ്റ് ദ പ്ലൂറൽസ്. താഴെ നൽകിയിരിക്കുന്ന വാക്കുകളുടെ ബഹുവചനങ്ങൾ എഴുതാനാണ് കൂട്ടുകാരോട് പറഞ്ഞിരിക്കുന്നത്. ഫസ്റ്റ് വൺ, ഫ്രൂട്ട്. പ്ലൂറൽ എന്താണ്? ഫ്രൂട്ട്സ്. ഇതേപോലെ താഴെയുള്ള ഓരോന്നിന്റെയും പ്ലൂറൽസ് നമ്മൾക്ക് നോക്കാം. മാംഗോ, മാംഗോസ്. ബനാന, ബനാനാസ്. ചെറി, ചെറീസ്. സ്ട്രോബെറി, സ്ട്രോബെറീസ്. ചൈൽഡ്, ചിൽഡ്രൻ. സ്റ്റോറി, സ്റ്റോറീസ്. ബട്ടർഫ്ലൈ, ബട്ടർഫ്ലൈസ്. ബോയ്, ബോയ്സ്. ബോക്സ്, ബോക്സസ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, റൈറ്റ് ദ ഓപ്പോസിറ്റ്സ്. താഴെ നൽകിയിരിക്കുന്ന പദങ്ങളുടെ വിപരീത പദങ്ങൾ എഴുതാനാണ് കൂട്ടുകാരോട് പറഞ്ഞിരിക്കുന്നത്. സാഡ്, ഓപ്പോസിറ്റ് വേർഡ് ഈസ് ഹാപ്പി. ഡോൺ, ഓപ്പോസിറ്റ് വേർഡ് ഈസ് ഡസ്ക്. ഗുഡ്, ഓപ്പോസിറ്റ് വേർഡ് ഈസ് ബാഡ്. പുൾ, ഓപ്പോസിറ്റ് വേർഡ് ഈസ് പുഷ്. Small, opposite word is big. Naughty, opposite word is innocent. Next question, arrange in order and make meaningful sentences. താഴെ നൽകിയിരിക്കുന്ന വേർഡ്സുകൾ ക്രമപ്പെടുത്തി മീനിങ്ഫുൾ ആയിട്ടുള്ള സെന്റൻസ് രൂപീകരിക്കാനാണ് കൂട്ടുകാരോട് പറഞ്ഞിരിക്കുന്നത്. ഫസ്റ്റ് വൺ, പേപ്പർ ബോർഡ് ലോഞ്ച്ഡ് എ അന്ന. ഇങ്ങനെയാണ് വരേണ്ടത്. അന്ന ലോഞ്ച്ഡ് എ പേപ്പർ ബോർഡ്. സെക്കൻഡ് വൺ, the down stream sailed it. എങ്ങനെയാണ് വരേണ്ടത്? it sailed down the stream. third one, pulled her fat boy a boat. എങ്ങനെയാണ് വരേണ്ടത്? a fat boy pulled her boat. fourth one, Anna angry became. എങ്ങനെയാണ് വരേണ്ടത്? Anna became angry. fifth one, consoled. അന്ന, അരുന്ധതി. എങ്ങനെയാണ് വരേണ്ടത്? അരുന്ധതി കൺസോൾഡ് അന്ന. സിക്സ്ത് വൺ, പേപ്പർ ബോർഡ്സ് അരുന്ധതി മെയ്ഡ് ദ.
എങ്ങനെയാണ് വരേണ്ടത്? അരുന്ധതി made the paper boats. Next question, use why should you and make questions. Why should you എന്ന് ഉപയോഗിച്ച് ക്വസ്റ്റ്യൻസ് തയ്യാറാക്കാനാണ് കൂട്ടുകാരോട് പറഞ്ഞിരിക്കുന്നത്. ഒരു എക്സാമ്പിൾ അവിടെ നൽകിയിട്ടുണ്ട്. എന്താണത്? ഫസ്റ്റ് വൺ, I will grab the boats. എങ്ങനെയാണ് എഴുതേണ്ടത്? Why should you grab the boats? സെക്കൻഡ് വൺ, I will make some boats for him. എങ്ങനെയാണ് നമ്മൾ ക്വസ്റ്റ്യൻ ഉണ്ടാക്കേണ്ടത്? Why should you make some boat for him? തേർഡ് വൺ, I will scold him. എങ്ങനെയാണ് നമ്മൾ അതിന് ക്വസ്റ്റ്യൻ ഉണ്ടാക്കേണ്ടത്? Why should you scold him? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, add more lines. കൂടുതൽ വരികൾ കൂട്ടിച്ചേർക്കാം. First one, row, row, row your boat gently down the stream. Merrily, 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 life is but a dream. Row, row, row your boat gently down the stream. If you see a crocodile, don't forget to scream. എന്താണ് കൂട്ടുകാരോട് പറഞ്ഞിരിക്കുന്നത്? ഡോൾഫിൻ, ക്രാബ്, വാട്ടർ സ്നേക്ക്, ഫ്രോഗ്. Laugh, clap, roar, howl. You can use these words to add more lines. മുകളിൽ നൽകിയിരിക്കുന്ന ഈ വാക്കുകൾ ഉപയോഗിച്ച് കൂടുതൽ വരികൾ കൂട്ടിച്ചേർത്ത് എഴുതാനാണ് കൂട്ടുകാരോട് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയാണ് നമ്മൾ എഴുതേണ്ടത്? Row, row, row your boat gently down the stream. If you see a dolphin, don't forget to laugh. Row, row, row your boat gently down the stream. If you see a crab, don't forget to clap. Row, row, row your boat gently down the stream. If you see a water snake, don't forget to roar. Row, row, row your boat gently down the stream. If you see a frog, don't forget to howl. ഇനി second one നോക്കൂ. I have a family, a great family. I have a family, a great family. Loving mother, where are you? Here I am, cleaning the house. എന്താണ് കൂട്ടുകാരോട് പറഞ്ഞിരിക്കുന്നത്? ഫാദർ, ബ്രദർ, സിസ്റ്റർ, റീഡിംഗ് ബുക്ക്, ഹിയറിംഗ് മ്യൂസിക്, കുക്കിംഗ്, ലഞ്ച്. യു ക്യാൻ യൂസ് ദീസ് വേർഡ്സ് ടു ആഡ് മോർ ലൈൻസ്. മുകളിൽ നൽകിയിരിക്കുന്ന ഈ വേർഡ്സ് എല്ലാം ഉപയോഗിച്ച് അതിന് മുകളിൽ നൽകിയിരിക്കുന്ന ഈ പോയത്തിന് കൂടുതൽ വരികൾ കൂട്ടിച്ചേർത്ത് എഴുതാനാണ് കൂട്ടുകാരോട് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയാണ് നമ്മൾ പൂരിപ്പിക്കേണ്ടത്? I have a family, a great family. I have a family, a great family. Loving father, where are you? Here I am, reading book. I have a family, a great family. I have a family, a great family. Loving brother, where are you? Here I am, hearing music. I have a family, a great family. I have a family, a great family. Loving sister, where are you? Here I am, cooking lunch. Next question, use correct word from bracket and fill the sentences. ബ്രാക്കറ്റിൽ നിന്നും ശരിയായ വേർഡ് തിരഞ്ഞെടുത്ത് താഴെ നൽകിയിരിക്കുന്ന സെന്റൻസുകൾ പൂരിപ്പിക്കാനാണ് കൂട്ടുകാരോട് പറഞ്ഞിരിക്കുന്നത്. എന്തെല്ലാമാണ് ബ്രാക്കറ്റിൽ നൽകിയിരിക്കുന്നത്? ഹി, ഷീ, ദേ, ഇറ്റ്, ഹർ, ഹിസ്. ഇനി നൽകിയിരിക്കുന്ന സെന്റൻസുകൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ഫസ്റ്റ് വൺ, ലീന ഇസ് എ ഗേൾ, ഡാഷ് ഇസ് എ ഡാൻസർ. എന്താണ് അവിടെ വരേണ്ടത്? ഷീ ഇസ് എ ഡാൻസർ. സെക്കൻഡ് വൺ, ലീന ആൻഡ് മിന്നു ഹാവ് ഡോൾസ്, ഡാഷ് ആർ പ്ലേയിങ് വിത്ത് ദം. എന്താണ് അവിടെ വരേണ്ടത്? ദേ ആർ പ്ലേയിങ് വിത്ത് ദം. തേർഡ് വൺ, മിന്നു ഹാസ് എ ബ്രദർ, ഡാഷ് നെയിം ഈസ് മനു. എന്താണ് അവിടെ വരേണ്ടത്? ഹിസ് നെയിം ഈസ് മനു. ഫോർത്ത് വൺ, മനു ഹാസ് എ പെറ്റ്, ഡാഷ് ഹാസ് എ ബേബി. എന്താണ് അവിടെ വരേണ്ടത്? ഇറ്റ് ഹാസ് എ ബേബി. ഫിഫ്ത്ത് വൺ, മനു ഈസ് ഗോയിങ് ടു സ്കൂൾ, ഡാഷ് ഇൻ ബൈസിക്കിൾ. എന്താണ് അവിടെ വരേണ്ടത്? ഹി ഇൻ ബൈസിക്കിൾ. സിക്സ്ത് വൺ, ലീന ഹാസ് എ ബാഗ്, ഡാഷ് ബാഗ് ഈസ് ഇൻ ബ്ലൂ കളർ. എന്താണ് അവിടെ വരേണ്ടത്? ഹർ ബാഗ് ഈസ് ഇൻ ബ്ലൂ കളർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദ വേർഡ്സ് റിലേറ്റഡ് വിത്ത് ഐ. കണ്ണുമായി ബന്ധപ്പെട്ട കുറച്ച് വേർഡ്സ് ആണ് താഴെ നൽകിയിരിക്കുന്നത്. സ്കാൻ, സീ, വാച്ച്, ഇൻസ്പെക്ട്, സ്റ്റാർ, ഒബ്സർവ്, ലുക്ക്, പീപ്പ്, വ്യൂ, ഗേസ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, റൈറ്റ് എ ഡിസ്ക്രിപ്ഷൻ. കുറിപ്പ് എഴുതുക. ഫസ്റ്റ് വൺ, പേപ്പർ ബോട്ട്. നമ്മൾക്ക് പേപ്പർ ബോട്ടിനെ കുറിച്ച് ചെറിയൊരു കുറിപ്പ് തയ്യാറാക്കി നോക്കാം.
Paper boards are a nostalgic childhood creation that can be made from a single sheet of paper. These are a symbol of creativity and innocence. Children enjoy playing with paper boards, especially during the rainy season. Paper boards can be used to float in ponds or rainwater. It can be decorated with different colors to make them more attractive. Paper boards can be used to make wishes and cast them into the water. Second one, your family. നിങ്ങളുടെ ഫാമിലിയെ കുറിച്ച് ഒരു ഡിസ്ക്രിപ്ഷൻ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു എക്സാമ്പിൾ നോക്കൂ. My small family consists of my father, mother and my little brother. The head of the family, my father, is a farmer. He is the pillar of our family, strict at times but soft at heart. He loves to travel, doesn't like to waste time, and is constantly working to make us lead a happy life. He is an ideal father. My mother is a housewife. She is usually talkative throughout the day, which makes our house full of laughter and giggles. She loves cooking, cleaning every corner of our home, and staying socially active in the society. She is my role model. My naughty brother studying in 2nd standard who loves to playing games in his free time. We both love reading books and watching cartoons. Third one, describe a picture. നൽകിയിരിക്കുന്ന ചിത്രത്തിന് കുറിപ്പെഴുതുക. ഒരു ഉദാഹരണം നോക്കൂ. താഴെ കാണുന്ന ചിത്രത്തിനാണ് നമ്മൾ കുറിപ്പ് തയ്യാറാക്കേണ്ടത്. This is a picture of a beautiful sunset. The setting sun looks cute. Water in the river is blue in color. Birds are flying through the sky. A boy is sitting near the river and launching a paper boat. 2 children are playing with a balloon. There are beautiful flowers in the river bank. There is a big tree on the bank of the river. I like the picture very much. Next one, traveling experience. ഒരു യാത്രയുടെ അനുഭവക്കുറിപ്പ് എഴുതാൻ പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ എഴുതും. ഒരു എക്സാമ്പിൾ നോക്കൂ. I went on a trip to Thiruvananthapuram with my family. It was on 10th February 2025. We started at 6 a.m. by bus. We saw many buildings and vehicles on the way. We had breakfast from a wayside hotel. We reached the zoo at 10 a.m. There were different kinds of birds, animals and snakes. The zoo was an unforgettable experience. After the lunch, we reached the beach. The weather was very hot. My father bought ice cream for us. My little brother was very delighted to see the beach. The cool waves and the blue sea were very beautiful. I was thrilled with the sight of sunset. That was the scene I liked most. We returned home at 8 p.m. I enjoyed the trip very much. Next one, conversation. ഒരു സംഭാഷണം എഴുതാൻ പറഞ്ഞാൽ കൂട്ടുകാർ എങ്ങനെയാണ് പൂരിപ്പിക്കേണ്ടത്? ഫോർ എക്സാമ്പിൾ, അന്നയും ആണ്ടും തമ്മിലുള്ള സംഭാഷണം കൂട്ടുകാർ ശ്രദ്ധിച്ചു നോക്കൂ. അന്ന, that naughty boy, he overturned my boat. Aunt, don't worry, I will make another one for you. Anna, what if he takes that one too? Aunt, okay then, I will make a few more for you. Anna, what if he takes all of them? Aunt, no, he won't. I will make a few for him as well. Anna, but why should you make bots for him? Aunt, he seems to be a poor child. Anna, then why can't he make them himself? He is so big. Aunt, maybe no one has taught him how to make boats. Anna, why? Doesn't he go to school? He is so rude. Aunt, it's okay baby, don't worry. Next one, diary writing. ഒരു എക്സാമ്പിൾ നോക്കൂ. അന്നാസ് ഡയറി. അന്നയുടെ അന്നത്തെ ഡയറിയാണ് അന്ന എഴുതുന്നത് അല്ലേ? ഡയറി എഴുതുമ്പോൾ എന്താണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? ഡേറ്റും ദിവസവും എഴുതണം അല്ലേ? ഡയറിക്ക് ഇഷ്ടമുള്ള ഒരു പേരും നൽകാം. ഡിയർ കിറ്റി, ടുഡേ ഐ became very sad. I was playing with my paper boats. A fat boy overturned my boat. I became angry and ran home. My aunt consoled me. Aunt made new boats for me. ഇനി രണ്ടാമതൊരു എക്സാമ്പിൾ നോക്കൂ. ബോയ്സ് ഡയറി. ബോയുടെ അന്നത്തെ ഡയറിയാണ് എക്സാമ്പിൾ ആയിട്ട് ഇവിടെ നൽകിയിരിക്കുന്നത്. ഡയറി എഴുതുമ്പോൾ ആദ്യം നമ്മൾ ഡേറ്റും ദിവസവും നൽകണം. പിന്നെയോ ഡയറിക്ക് നല്ലൊരു പേരും നൽകാം. ഡിയർ കിറ്റി, ടുഡേ ഐ ഗോട്ട് എ ന്യൂ ഫ്രണ്ട് Anna. She was launching her paper boats in the stream. I pounced upon it.
I overturned her boat. She became angry and she stared at me. Then she ran home. To my great surprise, she came back with a few paper boats. She gave me 2 boards. I felt guilty. We floated them down the stream. Her boat got stuck and I got a chance to help her. Thank God, I got a good friend today. Some opposite words from this unit: up, down, win, lose, old, new, wrong, right, shut, open, fat, thin, pull, push, dirty, clean, swiftly, slowly, rude, polite, appear, disappear, strange, familiar, forget, remember, arrival, departure. All the best for your exam. Thanks for watching. If you like this video, please do subscribe and share.